ആർഷഭാരതം മാനവരാശിക്ക് നൽകിയിട്ടുള്ള അമൂല്യ സംഭാവനകളിൽ ഒന്നാണ് യോഗശാസ്ത്രം. യോഗശാസ്ത്രം എന്ന് പറയുന്നത് വളരെ വിപുലമായ ഒരു സബ്ജക്റ്റാണ്. മനുഷ്യൻ സ്വയം എന്താണ് ജീവിതം, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം തുടങ്ങി പലവിധ സംഗതികളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളുടെ അനന്തരഫലമാണ് മുനിമാരും ഋഷിമാരും നമുക്ക് ആശുഭാരത്തിൽ നൽകിയിട്ടുള്ള ഈ യോഗശാസ്ത്രം. ആ ശാസ്ത്രത്തിൻ്റെ വിവിധ വശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മൾ ഇന്ന് യോഗ എന്ന് പറഞ്ഞ് മനസ്സിലാകുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് പഠയോഗത്തിൽ വരുന്ന യോഗാസനങ്ങളും പ്രാണായാമവും ഉൾപ്പെട്ട ഒരു ചുരുങ്ങിയ തോതിലുള്ള യോഗശാസ്ത്രത്തിൻ്റെ പ്രതികരണം. ഐക്യരാഷ്ട്രസഭ 2015 June 21 തുടങ്ങി യോഗ ദിനം ആചരിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇത് 6th ലോക യോഗ ദിന ആചരണമാണ്. ഈ യോഗ ദിനം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആദ്യമായി യോഗ ഒരു സമ്പൂർണ്ണ വ്യായാമ പദ്ധതിയായിട്ട് അല്ലെങ്കിൽ ഒരു ചികിത്സാ രീതിയായിട്ട് മാനവരാശിക്ക് ഗുണം ചെയ്യും അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ യോഗ പോപ്പുലറൈസ് ചെയ്യുന്നതിന് പിന്നിലുള്ളത്. ഇപ്പോൾ തന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് യോഗ വളരെയധികം പ്രചാരം നേടിയിട്ടുണ്ട്. അമേരിക്കയിലും അതുപോലെ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലുമെല്ലാം പല വിദേശ യൂണിവേഴ്സിറ്റികളിലും യോഗ പഠനം ഒരു വലിയ യോഗിക് സയൻസ് സ്ട്രീമായിട്ട് തന്നെ ഇപ്പോൾ പഠിപ്പിച്ചു വരികയും യോഗയിൽ ഡോക്ടറേറ്റുകളും അതുപോലെ പല പഠന സംവിധാനങ്ങളും ഈ യൂണിവേഴ്സിറ്റികൾ ഒരുക്കിയിട്ടുണ്ട്. യോഗയുടെ യോഗാസനങ്ങളുടെ ഈ ഒരു പ്രചാരം കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കണം അന്താരാഷ്ട്ര സഭ ഈ യോഗ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ഇന്നത്തെ ഈ കൊറോണ ബാധിച്ചവരുടെ പോലൊരു മെനസ് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ യോഗ ദിനത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കോവിഡ് രോഗം കൂടുതലും അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ എല്ലാവരുടെയും ശ്വസന ക്രിയയാണ്. ലങ്സിനെ അറ്റാക്ക് ചെയ്ത് ആ ലങ്സ് നാമാവശേഷമാവുമ്പോഴാണ് കോവിഡ് മരണത്തിലേക്ക് നമ്മൾ നയിച്ചുകൊണ്ട് പോകുന്നത്. പ്രാണായാമവും യോഗാസനങ്ങളും ഒരു ദിനചര്യ എന്നപോലെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശ്വസന പ്രക്രിയയും അതുപോലെ തന്നെ ലങ്സ് എല്ലാം ശക്തിമത്തതാവുകയും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവൽ കൂടുകയും അങ്ങനെ കോവിഡിനെ ഒരു വലിയ പരിധി വരെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ യോഗ നിർബന്ധമായിട്ടും ഒരു ദിനചര്യയുടെ ഭാഗമെന്നോണം പരിശീലിക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികളെ ഇതിനായി പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഇത് തന്നെയാകട്ടെ ഈ യോഗ ദിനത്തിൻ്റെ